തബലയ്ക്കുള്ളിൽ പോലും കള്ളക്കടത്ത്. ബാലഭാസ്കറിന്റെ സഹായികളിൽ പലരും സ്വർണക്കടത്തുകാർ. അവതാരികയായി ശ്രദ്ധ നേടിയ ഗായികയും യുവ സംഗീത സംവിധായകനും നിരീക്ഷണത്തിൽ. കാറപകടത്തിൽ കൊല്ലപ്പെട്ട വയലിനിസ്റ്റ് ബാലഭാസ്കറിന്റെ സംഗീത പരിപാടികളുമായി സഹകരിച്ചിരുന്ന പലരും സ്വർണക്കടത്ത് കേസിൽ പങ്കെന്ന് DRI പ്രാഥമിക കണ്ടെത്തൽ. സ്വർണക്കടത്ത് സംഘങ്ങൾക്കും ബാലഭാസ്കറിന്റെ മരണത്തിൽ എന്തെങ്കിലും പങ്കുണ്ടോ എന്നതും ക്രൈംബ്രാഞ്ച് അന്വേഷണ വിധേയമാക്കും. അതിനിടെ തിരുവനന്തപുരം സ്വർണക്കടത്ത് കേസിൽ CBI FIR രജിസ്റ്റർ ചെയ്തു. വിദേശത്ത് നടക്കുന്ന സംഗീത പരിപാടികളുടെ മറവിൽ സംസ്ഥാനത്തേക്ക് വൻതോതിൽ ഇക്കൂട്ടർ സ്വർണം കടത്തിയെന്നാണ് നിഗമനം. തബലയുൾപ്പെടെ സംഗീത ഉപകരണങ്ങൾ സ്വർണം കടത്താൻ ഉപയോഗിച്ചതായാണ് കണ്ടെത്തൽ. അവതാരിക എന്ന നിലയിൽ ശ്രദ്ധേയയായ ഗായിക, റിയാലിറ്റി ഷോയിലൂടെ താരമായ യുവ സംഗീത സംവിധായകൻ, സ്റ്റേജ് ഷോകളുടെ പിന്നണികളിൽ സജീവമായ സിനിമാ സംഘടനയിലെ പ്രമുഖൻ എന്നിവർ നിരീക്ഷണത്തിലാണ്. സിനിമാ മേഖലയിലേക്കും അന്വേഷണം നീണ്ടേക്കും. പലരുടെയും വിദേശ യാത്രകളുടെ വിശദാംശങ്ങൾ DRI പരിശോധിക്കുകയാണ്. കഴിഞ്ഞ വർഷങ്ങളിൽ നടന്ന വിദേശ സ്റ്റേജ് ഷോകളുടെയും ഇതിൽ പങ്കെടുത്ത പല താരങ്ങളുടെയും വിശദാംശങ്ങൾ പോലീസ് പരിശോധിക്കും. ബാലഭാസ്കറിന്റെ ദീർഘകാല സുഹൃത്ത് വിഷ്ണു, സംഗീത പരിപാടികളുടെ സംഘാടകനായ പ്രകാശ് തമ്പി എന്നിവർ തിരുവനന്തപുരം വിമാനത്താവളം കേന്ദ്രീകരിച്ച് നടത്തിയ വൻ സ്വർണ്ണക്കടത്ത് കേസുമായി ബന്ധപ്പെട്ട് പിടിയിലായതോടെയാണ് വിദേശ സ്റ്റേജ് ഷോകളുടെ മറവിൽ നടക്കുന്ന സ്വർണ്ണക്കടത്തിലേക്ക് DRIയുടെ അന്വേഷണം കേന്ദ്രീകരിക്കുന്നത്. വലിയ റാക്കറ്റ് തന്നെ ഇതിന് പിന്നിലുണ്ടെന്നാണ് സംശയം. എന്നാൽ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച ബാലഭാസ്കറിന് സ്വർണ്ണക്കടത്തിനെ പറ്റി എന്തെങ്കിലും അറിവുണ്ടായിരുന്നതായി ഇതുവരെ കണ്ടെത്താനായിട്ടില്ല. സംഘാംഗങ്ങൾ അദ്ദേഹത്തെ ചതിച്ചതാണോ എന്നാണ് സംശയം. ഇക്കാര്യം സ്ഥിരീകരിക്കാൻ DRI അന്വേഷണത്തിനായില്ല. ബാലഭാസ്കറിന്റെ മരണം അന്വേഷിക്കുന്ന ക്രൈംബ്രാഞ്ച് ഉദ്യോഗസ്ഥരുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ DRI ഉദ്യോഗസ്ഥർ ഇക്കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട്. പ്രകാശ് തമ്പിയെ കൂടുതൽ ചോദ്യം ചെയ്തതിൽ നിന്ന് നിർണായ വിവരങ്ങൾ DRIക്ക് ലഭിച്ചിട്ടുണ്ട്. പരിപാടികൾക്കായി പലരും വിദേശത്ത് പോയിരുന്നത് സ്വർണം കടത്താൻ വേണ്ടിയായിരുന്നു എന്നാണ് വെളിപ്പെടുത്തൽ. പ്രകാശ് തമ്പിയായിരുന്നു ഇത്തരം നീക്കങ്ങൾക്ക് പിന്നിൽ. ബാലഭാസ്കർ ഒപ്പമുള്ളപ്പോൾ ഗ്രീൻ ചാനൽ വഴിയായിരുന്നു തിരികെ വന്നിരുന്നത്. ഇത് മറയാക്കിയായിരുന്നു സ്വർണക്കടത്ത്. വിദേശ ഷോകൾ ബുക്ക് ചെയ്തിരുന്നത് പ്രകാശ് തമ്പിയായിരുന്നു. പ്രകാശ് തമ്പി വിഷ്ണുവും ഫോണിൽ ബന്ധപ്പെട്ട പല താരങ്ങളും ഇപ്പോൾ നിരീക്ഷണത്തിലാണ്. ഇതിനിടെ തങ്ങൾക്ക് സംഭവത്തിൽ ആദ്യം മുതൽ തന്നെ സംശയമുണ്ടായിരുന്നെന്ന ആരോപണമായി ബാലഭാസ്കറിന്റെ പിതാവും ബന്ധുവും സുഹൃത്തുമായ പ്രിയ വേണുഗോപാലും രംഗത്തെത്തി. ആരോപണങ്ങൾ നീളുന്നത് ബാലഭാസ്കറിന്റെ ഭാര്യ ലക്ഷ്മിയുടെ കൂടെ നേർക്കാണ്. ബാലഭാസ്കറും ലക്ഷ്മിയും തമ്മിൽ പ്രശ്നങ്ങളുണ്ടായിരുന്നുവെന്നും സ്വർണ്ണക്കടത്ത് കേസിൽ അറസ്റ്റിലായ പ്രകാശ് തമ്പിയും വിഷ്ണുവുമായി ലക്ഷ്മിക്ക് അടുത്ത ബന്ധമുണ്ടായിരുന്നുവെന്നും പ്രിയ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ആരോപിക്കുന്നു. ബാലഭാസ്കറിന്റെ മരണവുമായി ബന്ധപ്പെട്ട് നിർണായക വെളിപ്പെടുത്തൽ നടത്തിയെ തുടർന്ന് തനിക്ക് ഭീഷണിയുണ്ടെന്ന് കലാഭവൻ സോബി ജോർജ് പറഞ്ഞു. ഭീഷണിയുള്ള സാഹചര്യത്തിൽ കൂടുതൽ വെളിപ്പെടുത്തലിന് സാധിക്കില്ലെന്നും പോലീസിന് മുൻപാകെ എല്ലാം തുറന്നു പറയാൻ തയ്യാറാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. ബാലഭാസ്കറിന്റേത് അപകട മരണമല്ലെന്നാണ് വിശ്വസിക്കുന്നത്. എറണാകുളത്തിന് പുറത്തുപോയി മൊഴി നൽകണമെങ്കിൽ തനിക്ക് പോലീസ് സംരക്ഷണം വേണം. മൊഴി നൽകിയ ശേഷം വീട്ടിൽ തിരിച്ചെത്താൻ കഴിയുമെന്ന പ്രതീക്ഷയില്ലെന്നും അദ്ദേഹം പറഞ്ഞു. കൂടുതൽ വാർത്തകൾക്കും വിശദാംശങ്ങൾക്കും മംഗളം.com സന്ദർശിക്കുക.